ഗുഡ് മോർണിംഗ് ഗായ്സ്. നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ബൈക്ക് സെറ്റ് ചെയ്യാൻ തന്നെ എനിക്ക് 1 മണിക്കൂറോളം വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഈ ഹോട്ടലിനോട് ഇവിടെ പറഞ്ഞ് മൈസൂരിനോട് ഇവിടെ പറഞ്ഞ് പോവുകയാണ്. നമുക്ക് ഇവിടുന്ന് റൈറ്റ് ഈ ജംഗ്ഷൻ ഓർമ്മയില്ലേ? അപ്പോൾ ബൈ മൈസൂർ, സി യു അഗൈൻ. ഗുഡ് മോർണിംഗ് എവരിവൺ, വെൽക്കം ബാക്ക് ടു യെറ്റ് അനദർ വീഡിയോ ഓഫ് സ്കോപ്പി ഡോബ്. ഇറ്റ്സ് മീ ഷിൻഡു. എല്ലാവർക്കും വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ മൈസൂരായിരുന്നു ഉള്ളത്. റൂമിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ നേരെ ഗോവ ലക്ഷ്യമാക്കി പോവുകയാണ്. ഗോവയ്ക്ക് ഇപ്പോൾ നമുക്ക് 10 മണിക്കൂർ 44 മിനിറ്റ്സ് കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ഒക്കെ കിടന്നപ്പം 5-6 മണിക്കൂറല്ല 5 മണിക്കൂറൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ആ പ്ലാനിങ്ങിൽ കിടക്കായിരുന്നു. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഞാൻ ഓർത്തപ്പം 3-4 മണിയാകുമ്പോൾ ചെല്ലും, ഓക്കെ എന്നാൽ പിന്നെ പതുക്കെ ഇറങ്ങിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം നോക്കുമ്പോഴത്തേ 10-മുക്കാൽ മണിക്കൂർ. മാപ്പിനകത്ത് ജോഗ് ഫാൾസ് ഒക്കെ കാണിക്കുന്നുണ്ട്, നല്ല ഫേമസ് അല്ലേ? അപ്പം അതിലേ പോകുന്നെങ്കിൽ കുറേ വിഷ്വൽസ് എടുക്കണം, നിങ്ങളെ കാണിച്ചു തരണം. മൈസൂർ മെഡിക്കൽ കോളേജ് ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പം നമ്മൾ ഇന്നലെ ടയർ മാറി, ഫ്രഷ് ടയറാണ്, എല്ലാം ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഇനി ആകെ എനിക്കൊരു കൺസേൺ ഉള്ളത് ചെയിൻ ലൂബ് ചെയ്തില്ല, ഒന്ന് ക്ലീൻ ചെയ്തില്ല. സോ അത്ര മെസ്സി അല്ല, ബട്ട് ഒന്ന് ലൂബെങ്കിലും ചെയ്യായിരുന്നു. ബട്ട് എൻ്റെ ലൂബില്ല, ഞാൻ ലൂബ് മേടിച്ചില്ലായിരുന്നു. പോകുന്ന വഴി എവിടെയെങ്കിലും കാണുവാണെങ്കിലും മേടിക്കണം. ഒരു പവർ ബാങ്ക് കൂടെ മേടിക്കണം എന്ന് വിചാരിച്ചാൽ നടന്നില്ല. ഈ ഗ്ലാസ്സിനുണ്ടല്ലോ സൈഡ് വ്യൂ മിറർ അല്ലേ, വിസിബിലിറ്റി തീരെ കുറവാണ്. ആകെ ആ റൗണ്ടറിനകത്ത് കാണുന്നതേ ഉള്ളൂ. വേറൊരു മിറർ മേടിക്കണം, ഇതിന് മാച്ചാവുന്ന. പക്ഷെ ബാർ ആൻഡ് മിറർ കിട്ടണ്ടേ? നമ്മൾ ഇന്നലെ ഇതിലേങ്ങാണ്ടല്ലേ വന്നത് ടയർ മാറാൻ വേണ്ടിയിട്ട്.